ഞാനിന്ന് ഉണ്ടാക്കാൻ പോകുന്നത് വഴുതനങ്ങ കറിയാണ്. ആദ്യം സവാള മുറിച്ചിടുക, പിന്നെ ചട്ടി അടുപ്പത്ത് വെച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കടുക് പൊട്ടിച്ച് അതിലേക്ക് സവാള ഇടുക, കുറച്ച് ഉപ്പിടുക, എന്നിട്ട് അത് മൂടി വെക്കുക. അത് വെന്ത് വരുമ്പോഴേക്കും തക്കാളി മുറിച്ചിടുക, പിന്നെ തക്കാളി അതിലേക്ക് ഇടുക, സവാളയിലേക്ക് തക്കാളി ഇട്ട് വെളുത്തുള്ളി ഇട്ട് പിന്നെയും മൂടി വെച്ച് എന്നിട്ട് വെന്ത് വന്ന് അതിലേക്ക് മസാലപ്പൊടികൾ ഇടുക. കുറച്ച് മഞ്ഞൾപ്പൊടി, പിന്നെ മല്ലിപ്പൊടി, പിന്നെ കുറച്ച് മുളക് പൊടി, ആവശ്യത്തിന് മുളക് പൊടി ഇടുക. എന്നിട്ട് നല്ല കുറച്ച് പുളിവെള്ളം ഒഴിക്കുക, ആവശ്യത്തിന് പുളിവെള്ളം ഒഴിക്കുക, പിന്നെ കുറച്ച് നല്ല വെള്ളം ഒഴിക്കുക. പിന്നെ അത് വെന്ത് വരുമ്പോഴേക്കും വഴുതനങ്ങ കുറച്ച് വെക്കുക. അത് ഇതേപോലെ പീസാക്കണേ, നല്ലോണം വഴറ്റി വരണേ. ഇത് വഴറ്റി വന്നതിന് ശേഷം വഴുതനങ്ങ അതിലേക്ക് ഇടുക.